ഹായ് ഫ്രണ്ട്സ്, മൈ ഹെവൻ ഹോമിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഒരു കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യുന്നത്. കക്ക കപ്പ ബിരിയാണി, അതായത് കക്ക ഇറച്ചിയും കപ്പയും കൂടെ മിക്സ് ചെയ്ത ഒരു ബിരിയാണി. ഇത് കുട്ടനാടൻ സ്റ്റൈലിലുള്ള ഒരു ഐറ്റമാണ്, ഇത് കിടിലൻ ഐറ്റമാണ്. ഇതിനു വേണ്ടിയിട്ട് നമ്മള് 1 കിലോ കപ്പയാണ്. ഇത് നമ്മൾ കപ്പ ക്ലീൻ ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഇത് നമുക്ക് ഇനി കപ്പ ഒന്ന് വേവിക്കാനായിട്ട് ആവശ്യമായ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ച് വേവിക്കാം. വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം, നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇനി നമുക്ക് കക്കയിറച്ചി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇത് 1/2 കിലോ കക്കയിറച്ചിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ഇത് നമ്മൾ ഉപ്പും വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് വേവിച്ചെടുത്തിരിക്കുന്നതാണ്. ഇത് എന്നിട്ട് ഇനി നമുക്കൊരു 4-5 പ്രാവശ്യം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. എന്നാലേ ഉള്ളൂ കക്കയിലെ അഴുക്കുകളെല്ലാം ഒന്ന് മാറിക്കിട്ടുള്ളൂ. ഇതിപ്പോൾ 1/2 കുക്കായ കക്കയാണ്, നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇവിടെ ക്ലീൻ ചെയ്തെടുത്തു. ഇത് നമ്മൾ ഉപ്പും വെള്ളം ഒഴിച്ച് വേവിച്ചിട്ട് ഒരു 4-5 പ്രാവശ്യം ഇത് നന്നായിട്ടൊന്ന് അത് വാഷ് ചെയ്തെടുത്തതാണ്. നമുക്കിനി കക്ക അങ്ങോട്ട് മാറ്റി വെക്കാം. കക്കായ്ക്ക് ആവശ്യമായ മസാല തയ്യാറാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു 3 സവാളയാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് വെളുത്തുള്ളി, ഒരു 2 കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ സവാള അരിഞ്ഞു. നമ്മൾ 2 പച്ചമുളക് എടുക്കുന്നുള്ളൂ. ആവശ്യമായ എരിവ് നമ്മൾ കപ്പ ഇത് കക്കയിറച്ചിക്ക് ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് 2 പച്ചമുളക് എടുത്തു. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം നമ്മൾ അരിഞ്ഞു വെച്ച് ഇത് നമുക്ക് ഇതിന് വഴറ്റിയെടുക്കാം. നമ്മുടെ കപ്പ ഇവിടെ വെന്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്കൊന്ന് ഊറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഊറ്റിയെടുക്കണം. ചിലരത് ഊറ്റാറില്ല, ചില കപ്പയ്ക്ക് മക്കുണ്ടാവും. അപ്പം നമ്മൾ ഈ വെള്ളം ഊറ്റിക്കളയുന്നതായിരിക്കും നല്ലത്. അപ്പം നമുക്കിതൊന്ന് ഊറ്റിയെടുക്കാം. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് നമുക്കിന്ന് ഊറ്റിയെടുത്തിട്ട് നമ്മൾ ചീനച്ചട്ടി ചൂടായി. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കും. വെളിച്ചെണ്ണയിൽ ഇത് വഴറ്റിയെടുക്കുന്നതാണ് നല്ലത്, കൂടുതൽ രുചി നല്ലതാണ്. ആദ്യം നമുക്ക് എണ്ണ ചൂടായി, നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇവിടെ ഒരു 3 സവാളയാണ് ഈ മസാല തയ്യാറാക്കാനായിട്ട് എടുത്തത്. നമുക്ക് സവാള ഇട്ട് കൊടുക്കും. നമുക്ക് സവാള പെട്ടെന്ന് വഴഞ്ഞിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ സവാള വഴന്ന് വന്നു. നമുക്കിനി അടുത്ത ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇഞ്ചിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരണം. ഇതന്നെ വെളുത്തുള്ളി, പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 പച്ചമുളക്. ഇനി ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഇട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. സവാള ഇവിടെ വഴന്നു. അപ്പോൾ നമുക്ക് ആദ്യം ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. നമുക്ക് പൊടികൾ ചേർത്ത് നമുക്ക് വഴറ്റാം. ഇത് കാശ്മീരി ചില്ലിയാണ്. ഇതൊരു 3 സ്പൂണ് നമുക്ക് ഇട്ട് കൊടുക്കുക. 3 സ്പൂൺ മുളക് പൊടി ഇട്ടു. അതൊന്ന് ഇനി നമുക്ക് 1 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ അല്ല 2 സ്പൂൺ ഇടാം. 2 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് സോഫ്റ്റ് ചെയ്തു. ഇനി നമുക്ക് 2 സ്പൂൺ ഗരം മസാല നമ്മളിവിടെ പൊടിച്ച് വെച്ചതാണ്, അത് നമ്മൾ ചേർത്ത് നമ്മൾ സവാള വഴറ്റിയപ്പോഴത്തേക്കിൻ്റെ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തായിരുന്നു. അപ്പം നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണ്, നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ കക്കയിറച്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രുചികരമായ കക്കയിറച്ചി
മിക്സ് ചെയ്ത് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊന്ന് നോക്കാം ഉപ്പും. ആ നല്ല അടിപൊളി, നല്ല സ്പൈസി ആയിട്ടുള്ള ഐറ്റമാണ് ഇത്. നമുക്ക് ഇനി കപ്പയ്ക്ക് കപ്പയിൽ നമുക്ക് നിന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് കപ്പ തയ്യാറാക്കാനുള്ള അരപ്പിനുള്ള ഐറ്റംസാണ്. ഇത് ഒരു മുറി തേങ്ങ, ഒരു രണ്ട് ചുവന്നുള്ളി, ഒരു രണ്ട് മൂന്ന് കറിവേപ്പില, ഒരു രണ്ട് വെളുത്തുള്ളി, ഇത്രയാണ് നമ്മൾ ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ കുറച്ച് നല്ല ജീരകം, ഒരു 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 പിഞ്ച്, പിന്നെ നമ്മൾ ഇതിനകത്ത് പച്ചമുളക് ഇടുന്നില്ല. പച്ചമുളക് നമ്മൾ ഓൾറെഡി കക്കായുടെ മസാലയ്ക്കകത്ത് നമ്മൾ ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അത് നല്ല സ്പൈസി ആയിട്ടുള്ള ഐറ്റമാണ്. അതുകൊണ്ട് നമ്മൾ അപ്പോൾ നമ്മൾ ഇതിനകത്ത് വീണ്ടും പച്ചമുളക് ഇട്ടാൽ ഒന്നുകൂടെ എരിവും ഉണ്ടാകും. അതുകൊണ്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമുക്ക് ഈ കപ്പയുടെ അരപ്പൊന്ന് വരട്ടിയെടുക്കാം. അതിനകത്ത് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ മതി. ആദ്യം നമ്മൾ കക്കയുടെ മസാല തയ്യാറാക്കിയപ്പോഴത്തേക്കിന് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് വെളിച്ചെണ്ണ തന്നെ ചെയ്യുക, അതായിരിക്കും ടേസ്റ്റ്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. അതൊന്നേ തീ കൊട്ടി വെക്കുക. കടുക് പൊട്ടി, അതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരപ്പ് ചേർത്ത് കൊടുത്തു. ഇതിൻ്റെ ആ ഒരു പച്ചമണം ഒന്ന്, തേങ്ങയുടെ പച്ചമണം ഒന്ന് മാറി കഴിയുമ്പോഴത്തേക്കിന് നമുക്കിതിലേക്ക് കപ്പ ഇട്ട് കൊടുക്കണം. ആ ഇനി നമുക്കിതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന കപ്പ ചേർത്ത് കൊടുക്കാം. കപ്പ ഇട്ട് കൊടുക്കാമേ. ഓൾറെഡി നമ്മൾ ഉപ്പ് ചേർത്താണ് കപ്പ പുഴുങ്ങിയെടുത്ത്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കപ്പയുടെ അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി, അതിലേക്ക് നമുക്ക് ഇനി സെൻട്രൽ ഒരു പോർഷൻ ഉണ്ടാക്കിയിട്ട്, ഒരു ഹോൾ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് നമുക്ക് കുറേശ്ശെ കക്കാർച്ചിട്ട് കൊടുക്കാം. എന്നിട്ടാണ് നമ്മളത് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് സൈഡ് വഴി ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ കപ്പ അടുക്കി പിടിക്കും അതിൻ്റെ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ രുചികരമായ കപ്പ ബിരിയാണി ഇവിടെ റെഡി ആകുന്നു. നമുക്കിനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. തേങ്ങാക്കൊത്ത് മൂത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരു രണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് നല്ല നല്ല വരുന്നതാണ് തേങ്ങ വെളിച്ചെണ്ണ കിടന്ന മൂത്താണ്. ഇത് നമുക്ക് ഈ ഓഫ് ചെയ്തിട്ട് നമുക്ക് കപ്പയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് കപ്പയിലേക്ക് ഈ വറുത്ത് വെച്ച തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊരു 5 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെക്കണം. നമ്മളിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിരിക്കുകയാണ്. ഇത് നമുക്കിതൊന്ന് ഈ വെളിച്ചെണ്ണയുടെ ടേസ്റ്റൊക്കെ ഇതിനകത്ത് ഇറങ്ങുന്നിടം വരെ നമുക്കിതൊന്ന് 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ രുചികരമായ കപ്പ കക്ക ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. നമ്മുടെ കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ഡിഷാണ്, നാളെ വളരെ സ്പൈസി ആയിട്ടുള്ള ഒരു ഡിഷാണ്. നിങ്ങളെല്ലാവരും ഈ ഡിഷ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
വലിയ നിങ്ങളുടെ വലിയ വലിയ കമൻസുകൾ ഞങ്ങളെ അറിയിക്കുക. ഇനി ആരെങ്കിലും ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഒരു അടിപൊളി വീഡിയോയും വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.